എല്ലാവർക്കും അൻസീസ് വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല ഒരു ടിപ്പായിട്ടാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും തന്നെ മീനൊക്കെ നന്നാക്കാൻ വളരെ മടിയാണ്, കാരണം ചെതമ്പലൊക്കെ കളയാൻ നല്ല ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് കിളിമീൻ, അതേപോലെ ഏരി കരിമീനൊക്കെ ആണെങ്കിലും നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഈ മീനിൻ്റെ ചെതമ്പൽ കളയാനും എത്ര അറിയാൻ പാടില്ലാത്തവർക്ക്, മീനൊക്കെ നന്നാക്കാൻ എത്ര അറിയാൻ പാടില്ലാത്തവർക്കായാലും കുട്ടികൾക്കൊക്കെ ആയാലും കത്തിയൊന്നും ഉപയോഗിക്കാതെ തന്നെ കൈമുറിയോ എന്നുള്ള പേടിയൊന്നുമില്ലാതെ തന്നെ ഫിഷ് വളരെ പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ പറ്റും. ഇതിനോടൊപ്പം തന്നെ മത്തി വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കിഡിലൻ ഐറ്റം കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണണേ. ഈ കിളിമീൻ ഞാൻ നന്നാക്കാൻ പോകുന്നത് കത്തി വെച്ചിട്ടല്ല, ഇതുപോലെയുള്ള ഒരു ചീപ്പ് വെച്ചിട്ടാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും കൈമുറിയോ എന്നുള്ള ഒട്ടും തന്നെ ഒരു പേടിയില്ലാതെ നമുക്ക് ചീപ്പ് വെച്ചിട്ട് ഈസി ആയിട്ട്, എന്നാൽ നല്ല പക്ക ക്ലീനായിട്ട് തന്നെ മീൻ നന്നാക്കാൻ പറ്റും. ചിലപ്പോൾ ഇത് കാണുമ്പോൾ അയ്യേ ചീപ്പ് വെച്ചിട്ടാണോ ഫിഷ് ക്ലീൻ ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് തോന്നാം. ഇത് പുതിയ ചീപ്പും ആണ്. അതുമാത്രമല്ല, ചീപ്പ് വെച്ചിട്ട് ഒരു തവണ നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ കത്തിയൊന്നും യൂസ് ചെയ്യില്ല, ഈ ചീപ്പ് തന്നെ ഉപയോഗിക്കുകയുള്ളൂ. കാരണം അത്രയ്ക്ക് ഈസിയാണ് ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ചീപ്പ് ഈ വിരലുകൾക്കിടയിലേക്ക് ഇതേപോലെ കയറ്റി വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് നമ്മൾ മുടി ഇരുന്ന ആ ഒരു ലാഘവത്തോടു കൂടി തന്നെ നമുക്ക് ഈ ഒരു ഫിഷിൻ്റെ ചെതമ്പൽ കളഞ്ഞെടുക്കാം പറ്റും. അപ്പോൾ ഇത് നല്ല ഈസിയാണ്. ഈ ഒരു ചീപ്പ് ക്ലീൻ ചെയ്യാനും ഈസിയാണ്. ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ മുക്കിക്കൊടുത്താൽ മതി. പിന്നെ ഈ ഒരു ചീപ്പ് നമുക്ക് ഈ ഒരു ക്ലീനിങ്ങിനായിട്ട് മാത്രം വെക്കാവുന്നതാണ്. മീനൊക്കെ ക്ലീൻ ചെയ്യാൻ അറിയാത്തവർ കത്തി വെച്ചിട്ടൊക്കെ ചെയ്യുമ്പോൾ മീനിൻ്റെ ആ ഒരു ഫ്ലഷൊക്കെ പുറത്തേക്ക് പോകാറൊക്കെ ഉണ്ട്. പക്ഷേ ഇത് ആദ്യമായിട്ട് മീൻ നന്നാക്കുന്നവരാണെങ്കിൽ പോലും ഒട്ടും തന്നെ ആ ഒരു മീനിൻ്റെ ഫ്ലഷിനൊന്നും ഡാമേജ് വരാതെ ഇതിനല്ല കറക്റ്റായിട്ട് ആ ചെതമ്പൽ കളഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ദേ ഞാൻ ദേ പെട്ടെന്ന് വളരെ പെട്ടെന്ന് തന്നെയാണ് മീൻ ക്ലീൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതെ, എല്ലാ മീനിൻ്റെയും ചെതമ്പൽ നമ്മൾ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ആ ഒരു തലയും വാലൊക്കെ ഒന്ന് കളഞ്ഞെടുത്താൽ മതി. അപ്പോൾ ഒരു കിലോ ഫിഷൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് മീൻ ക്ലീൻ ചെയ്യാൻ പറ്റും. കിളിമീൻ മാത്രമല്ല, നമുക്ക് ചാളയായാലും കരിമീനായാലും ഏരി ആയാലും ഈ ഒരു രീതിയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഏത് ചെതമ്പലുള്ള മീനും നമുക്ക് ഇങ്ങനെ തന്നെ ചെയ്യാതാൽ മതി. അപ്പോൾ ഇനി നമുക്ക് ചാള ക്ലീൻ ചെയ്യുന്നതും കൂടി ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ കിളിമീൻ അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ചാളയും പെട്ടെന്ന് പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ആദ്യം ചെതമ്പൽ കളഞ്ഞിട്ട് നമുക്ക് പ്ലേറ്റിലേക്ക് ഇടാം. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് തലയും വാലും ഒക്കെ കട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ വേറൊരു ക്ലീനിങ് മെത്തേഡ് ഉൾപ്പെടുത്തി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ അതിനകത്ത് കരിമീനൊക്കെ നല്ല വെളു വെളുവെന്ന് ആക്കാൻ പറ്റുന്ന ഒരു ടിപ്പും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കല്ലിലിട്ടൊന്നും ഉരക്കാതെ തന്നെ കരിമീനൊക്കെ വെളുപ്പിക്കാൻ പറ്റുന്ന ആ ഒരു വീഡിയോ കൂടി ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം. അപ്പോൾ കാണാത്തവരൊന്ന് കണ്ടു നോക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയണേ. അപ്പോൾ ഇതേ വളരെ പെട്ടെന്ന് പെട്ടെന്ന് ചെതമ്പൽ കളഞ്ഞെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ തലയും വാലുമൊക്കെ കളഞ്ഞിട്ട് ഈ മത്തി വെച്ചിട്ട് ഒരു കിഡിലൻ ഐറ്റം ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ മത്തി വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഈ ഒരു വിഭവം നിങ്ങൾ ഒരു തവണ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ഫേവറേറ്റ് ആയിരിക്കും. കാരണം അത്രയ്ക്ക് ടേസ്റ്റും ആണ്, സിമ്പിളും ആണ് ഉണ്ടാക്കാൻ. അപ്പോൾ ഒരുപാട് വെളിച്ചെണ്ണയുടെ ഒന്നും ആവശ്യമില്ലാതെ നല്ല രീതിയിൽ അടിപൊളി ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ആ ഒരു വിഭവം കൂടി എന്താണെന്നൊന്ന് കണ്ടു നോക്കണം. അപ്പോൾ ഇതേ നമ്മൾ മീൻ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മീനൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഞാൻ ഒരു തവണ കഴുകിയിട്ടുണ്ട്. ഇനി നമുക്ക് അര സ്പൂൺ അരിപ്പൊടിയും അര സ്പൂൺ ഉപ്പുപൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകിയെടുക്കാം. അപ്പോൾ മീനിലുള്ള ആ ഒരു ഉളുമ്പ് മണവും അതേപോലെ തന്നെ ആ ഒരു ബ്ലഡിൻ്റെ അംശമൊക്കെ പൂർണ്ണമായിട്ട് മാറി കിട്ടാനായിട്ട് ഈ അരിപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് ഇതേപോലെ ഉരക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഉപ്പുപൊടി ഇട്ട് മിക്കവാറും എല്ലാവരും ഉരക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ അരിപ്പൊടി കൂടി ചേർക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടും. അപ്പോൾ ഇത് മീൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ മീൻ മാത്രമല്ല, നമുക്ക് ഇറച്ചിയൊക്കെ ആണെങ്കിലും ആ ഒരു ചോരവെള്ളം പെട്ടെന്ന് പോയി കിട്ടാനായിട്ട് അരിപ്പൊടിയോ അല്ലെങ്കിൽ അര സ്പൂൺ ഗോതമ്പ് പൊടിയോ ഒക്കെ ഇട്ട് കഴുകിയെടുക്കാവുന്നതാണ്. ഇനി ഇതേ മീനൊന്ന് വരഞ്ഞെടുക്കണം. അപ്പോൾ ഇതേ ഞാൻ മീൻ വരഞ്ഞ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു മസാല തയ്യാറാക്കണം. അപ്പോൾ അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു 8 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് ഇഞ്ചിയാണ്. അപ്പോൾ ഒരു ചെറിയ പീസ് ഇഞ്ചി ദേ ഇതേപോലെ പീസാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് 2 സ്പൂൺ കുരുമുളകാണ്. അപ്പോൾ നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണം, നല്ല സ്പൈസി ആയിട്ട് വേണമെന്നുള്ളവർക്ക് 2 സ്പൂൺ ഇടാം. അല്ലാന്നുള്ളവർക്ക് 1 സ്പൂണോ 1.5 സ്പൂണോ ഒക്കെ ചേർക്കാവുന്നതാണ്. ഇനി ഞാൻ മുളക് പൊടി 1 സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മുളക് പൊടി അധികം എരിവില്ലാത്തതാണ്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ 1 സ്പൂൺ ഇട്ടത്.
ഇനി വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണമെങ്കിൽ പച്ചമുളക് രണ്ടെണ്ണം ചേർക്കാം, അല്ലെങ്കിൽ കാന്താരിമുളക് രണ്ടെണ്ണം ചേർക്കാം. അപ്പോൾ ഞാൻ രണ്ട് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഇനി വേപ്പിലയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. വേപ്പില ഇതുപോലെയുള്ള മസാലക്കൂട്ടൊക്കെ തയ്യാറാക്കുമ്പോൾ നിങ്ങൾ ചേർത്ത് നോക്കൂ, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാൻ കുറച്ച് വേപ്പിലയോട് ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പും കൂടി, നമ്മുടെ മീനിനും കൂടി ആവശ്യമുള്ള, അര കിലോ മീനാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അപ്പോൾ മീനും കൂടി ആവശ്യമുള്ള ഉപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കണം. അപ്പോൾ സ്വല്പം മാത്രം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി കൊണ്ടുവരാം. അപ്പോൾ ഇതേ നമ്മൾ മസാല അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മീനിലേക്ക് നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കാം. അപ്പോൾ ഇത് മീനിലേക്ക് ഇതേപോലെ ഒന്ന് പുരട്ടി കൊടുത്തതിന് ശേഷം ഒരു 15 മിനിറ്റ്, ഏറ്റവും കുറഞ്ഞത് 15 മിനിറ്റ്, അല്ലെങ്കിൽ സമയമുള്ളപ്പോഴൊക്കെ ആണെങ്കിൽ 30 മിനിറ്റൊക്കെ വെക്കാം. അപ്പോഴാണ് ഈ ഫിഷിലേക്ക് ആ ഒരു മസാല പിടിക്കുള്ളൂ, ആ കുരുമുളകിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ ഫിഷിലേക്ക് പിടിച്ച് കിട്ടുന്നതിനായിട്ട് ഒരു 15 മിനിറ്റോളം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ മസാല പുരട്ടി വെച്ചതിന് ശേഷം ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത് കുക്കറിലാണ്. അപ്പോൾ ഒരു കുക്കർ ഇത് ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് കുക്കർ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഒരു 10 ചെറിയുള്ളി അരിഞ്ഞതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഉള്ളി ചേർത്ത് കൊടുക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ ഉള്ളിക്ക് പകരം സവാള ഇടുന്നു എന്നുള്ളവർക്ക് സവാള ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഒരുപാട് നേരം ഇതൊന്ന് റോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് 2-3 പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് കുറച്ച് വേപ്പിലയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ കുറച്ചധികം വേപ്പില തന്നെ ഇട്ട് കൊടുക്കുക, അപ്പോഴാണ് നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ വേപ്പില ഈ ഉള്ളിയെണ്ണയോടൊപ്പം തന്നെ ഇതേപോലെ ഒന്ന് നിരത്തിയിട്ട് കൊടുക്കാം. വേപ്പില ഇട്ട് കൊടുത്ത ഉടനെ തന്നെ നമുക്കിനി ആ ഒരു മീൻ മസാല പുരട്ടി വെച്ച ആ മീനൊന്ന് നിരത്തി വെച്ച് കൊടുക്കാം. മീൻ നമ്മൾ നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യമുള്ള പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഒരു ചെറിയ നാരങ്ങയുടെ വലിപ്പത്തിലുള്ള പുളി നന്നായിട്ട് പിഴിഞ്ഞെടുത്ത നീരാണിത്. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഒരു 1/2 ഗ്ലാസ് പുളിവെള്ളം ആക്കിയിട്ട് നമുക്ക് ഇതിന് മുകളിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അധികം വെളിച്ചെണ്ണയൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ പുളിവെള്ളവും കൂടി ഒഴിക്കുമ്പോഴാണ് അതിങ്ങനെ അടിയിലൊന്നും പിടിക്കാതെ നന്നായിട്ട് കുറുകി നല്ല സെറ്റായിട്ട് വരുന്നത്. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു വിസിൽ കേൾപ്പിക്കാം. ഒരിക്കലും തീ കൂട്ടി വെക്കരുത്. തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ അത് അടി പിടിക്കും. അപ്പോൾ അതുകൊണ്ട് ഒന്നല്ലെങ്കിൽ സിമ്മിൽ അല്ലെങ്കിൽ മീഡിയത്തിൽ വെക്കാം. എന്നിട്ട് ഒറ്റ വിസിൽ മാത്രം കേൾപ്പിച്ചാൽ മതി. അപ്പോൾ ഒരു വിസിൽ കേട്ടു, അതിൻ്റെ ആവിയെല്ലാം പോയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇത് തുറക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക മണമാണ് വരുന്നത്. ആ ഒരു കുരുമുളകിൻ്റെയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ കൂടിയിട്ട് ആ ഒരു ഉള്ളിയുടെയും എല്ലാവരും കൂടിയായിട്ടുള്ള ഒരു സ്മെല്ലും, അതേപോലെ തന്നെ ഈ ഒരു പുളിവെള്ളത്തിൽ നന്നായിട്ട് കുറുകി നല്ല ഒരു തിക്ക് ഗ്രേവി ആയിട്ടാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. കുക്കറിനകത്തുള്ള ഗ്രേവി കൂടി ഇതിന് മുകളിലേക്ക് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വേപ്പില കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കിടിലൻ ഐറ്റം റെഡിയായി കഴിഞ്ഞു. ആ ഉള്ളിയും പുളിയും അതുപോലെ തന്നെ ആ ഒരു മസാലയൊക്കെ പിടിച്ച് നല്ല മത്തി നല്ല സോഫ്റ്റായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അധികം വെളിച്ചെണ്ണയൊന്നും ചേർക്കാതെയാണ് നമ്മളിത് തയ്യാറാക്കിയത്. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സൊക്കെ എന്നെ തീർച്ചയായിട്ടും അറിയിക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഫാമിലിക്കോ ഫ്രണ്ട്സിനോ ഒക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൂടി കൊടുക്കണേ. അപ്പോൾ നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. താങ്ക് യു.